Network News is brought to you in association with Malabar Gold and Diamonds. Celebrate the beauty of life. Kallarakkal's Gold Park, Payyanur. 9 നിലകളിലായി കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂം സുനിത ഫർണിച്ചർ താവക്കര കണ്ണൂർ സിൻസ് 1985. Neeti Tiles and Sanitary, Electricals and Plumbing, Hardwares and Paints, Home Appliances Showroom, Pilatara. Payyanur Rural Bank. വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ. ശുദ്ധമായ പാൽ, ഒരു ജനതയുടെ വിശ്വാസം. ജനതാ പാൽ, തികച്ചും പുതുമയോടെ. ഗുരു ഇന്റർലോക്കിംഗ് ആൻഡ് ഗുരു സ്റ്റോൺസ്, ന്യൂ ബസ് സ്റ്റാൻഡ് റോഡ്, പയ്യന്നൂർ. ഫോൺ 04985207008. 944705764. വമ്പിച്ച വിലക്കുറവ്. ഇന്ന് തന്നെ ABC സന്ദർശിച്ച് വിലക്കുറവ് അനുഭവിച്ചറിയൂ. പട്ടും കിനാവും അതിലേറെയും. ഇമ്മാനുവൽ സിൽക്സ്, താവക്കര ബസ് സ്റ്റാൻഡ് കണ്ണൂർ, റിയാദ് മോൾ പയ്യന്നൂർ, മെയിൻ റോഡ് കാഞ്ഞങ്ങാട്, ശക്തൻ സ്റ്റാൻഡ് തൃശൂർ. Simona ladies fashion, first floor, city center, opposite St. Mary's school, Payyanur. Mattress, Fita Complex, Poovam, Pallivayal PU. Mobile 970-22-690-38. Bag Mall, near 4KD stores, Palaya Bus Stand, Samibam, Payyanur. Pravishyathe Christmasum, New Yearum, namukku orumicha aghoshikkam. Ora Home Center. Ora, oru veedil. നിങ്ങളും വരൂ തേജസ് വസ്ത്രാലയ, ഓൾഡ് ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. നമസ്കാരം, നെറ്റ്വർക്ക് ന്യൂസ് അവറിലേക്ക് സ്വാഗതം. കാവുകളുടെ സംരക്ഷണം, പരിപാലനം എന്നിവ പഠിക്കുന്ന നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റി കണ്ണൂർ ജില്ലയിലെ വിവിധ കാവുകൾ സന്ദർശിച്ചു. ഇതിന്റെ ഭാഗമായി പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിലെ 3 കാവുകളിൽ സമിതി സന്ദർശനം നടത്തി. സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതും ദേവസ്വം ഉടമസ്ഥതയിലുള്ളതുമായ കേരളത്തിലെ വിവിധ കാവുകളിൽ സന്ദർശനം നടത്തി കാവുകളുടെ സംരക്ഷണം, പരിപാലനം എന്നിവ പഠിക്കുന്ന നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റി കണ്ണൂർ ജില്ലയിലെ വിവിധ കാവുകൾ സന്ദർശിച്ചു. ഇതിന്റെ ഭാഗമായി പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിലെ 3 കാവുകളും സമിതി സന്ദർശിച്ചു. പല കാലങ്ങളിലായി നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാവുകളുടെ വിസ്തീർണം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ടെന്ന് സമിതി വിലയിരുത്തി. ജില്ലയിലെ 6 കാവുകൾ സമിതി സന്ദർശിക്കുമെന്നും സംസ്ഥാനത്തെ ആകെ കാവുകളുടെ വിവരം ഈ മാസം 22 ചേരുന്ന നിയമസഭാ കമ്മിറ്റി മുൻപാകെ സമർപ്പിക്കുമെന്നും നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റി ചെയർമാൻ E.K. വിജയൻ MLA അറിയിച്ചു. P.K. ബഷീർ, K.D. പ്രസേനൻ, T.I. മധുസൂദനൻ, സജീവ് ജോസഫ്, ജോബ് മൈക്കിൾ, ലിൻഡോ ജോസഫ് തുടങ്ങിയ MLA മാർ അടങ്ങിയ നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയാണ് സന്ദർശനം നടത്തുന്നത്. മൂന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, 3 സ്ഥലങ്ങൾ ഇപ്പോൾ സന്ദർശിച്ചു കഴിഞ്ഞു. ഇനി 3 സ്ഥലങ്ങൾ കൂടി സന്ദർശിക്കാൻ പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രശ്നങ്ങൾ അവർക്ക് പറയാനുണ്ട്. കാവുകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കാവുകളുടെ ഉടമസ്ഥർ എന്ന നിലയ്ക്ക്, അതിൻ്റെ ഇപ്പം കൈകാര്യം ചെയ്യുന്ന അതിൻ്റെ സംരക്ഷകർ എന്ന നിലയ്ക്ക് അതെല്ലാം കേട്ട് അതിന് പരിഹാരം കാണാനുള്ള നിലയാണ് ഇപ്പോൾ സ്വീകരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഏകദേശം 10,000 കാവുകളുണ്ട്. അതിൽ ദേവസ്വത്തിൻ്റെ കീഴിൽ മറ്റ് ക്ഷേത്രങ്ങളും മറ്റ് ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ടതുണ്ട്, സ്വകാര്യ ഉടമസ്ഥയിലുള്ളതുണ്ട്, പിന്നെ പൊതുവായി സർക്കാരിൻ്റെ കയ്യിൽ ഉള്ള ഏക്കർ കണക്കിന് ഭൂമികളുള്ള ചില കാവുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സംരക്ഷണം, അതിൽ എൻക്രോച്ച്മെൻറ്റ് വന്നതുണ്ട്, അന്യാധീന പോട്ട് പോയതുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള സമീപനങ്ങളിലേക്ക് പോകുന്നതിൻ്റെ വിശദാംശങ്ങൾ തേടി അതിനെല്ലാം സംരക്ഷിക്കുക എന്ന ഒരു പ്രവർത്തനത്തിലേക്ക് നീങ്ങാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ. പയ്യന്നൂർ താലൂക്ക് വികസന സമിതി യോഗം താലൂക്ക് ഓഫീസ് ഹാളിൽ നടന്നു. കാലതാമസം കൂടാതെ പദ്ധതികളും ജനങ്ങളുടെ പരാതികളും തീർപ്പു കൽപ്പിക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകി. പയ്യന്നൂർ താലൂക്ക് വികസന സമിതി യോഗത്തിൽ MLA TI മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു.
കല്യാശ്ശേരി MLA എം വിജിൻ, പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV വത്സല, പയ്യന്നൂർ താലൂക്ക് പരിധിയിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, MP രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതിനിധി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും വിവിധ വകുപ്പുകളിലെ താലൂക്ക് ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാരും യോഗത്തിൽ പങ്കെടുത്തു. പയ്യന്നൂർ താലൂക്ക് പരിധിയിലെ വിവിധ സർക്കാർ പദ്ധതി പ്രവർത്തനങ്ങളുടെ അവലോകനം നടത്തി. നിർമ്മാണ പ്രവർത്തനം ഇതുവരെ ആരംഭിച്ചിട്ടില്ല, വല്ലാതെ അടഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. കാലതാമസം കൂടാതെ പദ്ധതികളും ജനങ്ങളുടെ പരാതികളും തീർപ്പ് കൽപ്പിക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകി. പയ്യന്നൂർ താലൂക്കിലെ ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നടപടികൾ സ്വീകരിച്ചു വരുന്നതായി യോഗത്തിൽ തഹസീൽദാർ ബാലഗോപാലൻ കെ അറിയിച്ചു. താലൂക്ക് പരിധിയിലെ മിച്ചഭൂമി പ്രശ്നങ്ങൾക്ക് അടിയന്തിരമായി പരിഹാരം കാണാൻ നിർദ്ദേശമുണ്ടായി. അസംഘടിത തൊഴിലാളികൾക്കുള്ള ഇശ്രം രജിസ്ട്രേഷൻ പ്രവർത്തനം പുരോഗമിച്ചു വരുന്നുണ്ടെന്നും അക്ഷയ കേന്ദ്രങ്ങളിൽ കൂടി സൌജന്യമായി രജിസ്ട്രേഷൻ ചെയ്യാമെന്നും അസിസ്റ്റന്റ് ലേബർ ഓഫീസർ യോഗത്തിൽ അറിയിച്ചു. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്യുകയും പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്നതിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം January 5 പയ്യന്നൂരിൽ നടക്കും. സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം പയ്യന്നൂർ CAO ഭവനിൽ നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത നിർവഹിച്ചു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം January 5 പയ്യന്നൂരിൽ നടക്കും. സമ്മേളനത്തിന്റെ വിജയത്തിനായി സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ഓഫീസിന്റെ ഉദ്ഘാടനം പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത നിർവഹിച്ചു. ഇത്തരം നെറ്റ്വർക്ക് ചാനലുകൾ അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ചിലപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ നടന്ന സംഭവങ്ങൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ നെറ്റ്വർക്ക് ചാനൽ വെച്ച് അതിൽ കിട്ടുന്ന വാർത്തയിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിലെ ഓരോ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളും വാർത്തകളായി നമ്മുടെ ജനങ്ങളിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സദാ നല്ല ജാഗ്രതയോടുകൂടി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മളുണ്ട്. അതോടൊപ്പം എനിക്ക് വളരെ ഏറെ സന്തോഷത്തോടുകൂടി സംഘാടക സമിതി ചെയർമാൻ കെ സജീവ്കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ NK ദിനേശൻ, അനിൽ മംഗലത്ത്, ജില്ലാ സെക്രട്ടറി P ശശികുമാർ, ജില്ലാ പ്രസിഡന്റ് V ജയകൃഷ്ണൻ, ട്രഷറർ MR രജീഷ്, MV ദീപു തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ AV ശശികുമാർ സ്വാഗതവും ബിജു കാമ്പ്രത്ത് നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. നീണ്ടകാലത്തെ കാത്തിരിപ്പിനു ശേഷം ചീമേനി ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാവുന്നു. ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം കല്ലുകൾ കൊണ്ട് അതിരിട്ടു. ഒരു ബസ് സ്റ്റാൻഡ് എന്നത് ചീമേനിക്കാരുടെ ചിരകാല അഭിലാഷമായിരുന്നു. അത് യാഥാർത്ഥ്യമാവുകയാണ്. കയ്യൂർ റോഡരികിലായാണ് പുതിയ ബസ് സ്റ്റാൻഡ് വരുന്നത്. ഇതിനായി സ്ഥലം അതിരിട്ടു കഴിഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. 99 ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ചിരിക്കുന്നത്. ബാക്കി തുക പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും ലഭ്യമാക്കും. ഒപ്പം തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂടി ഉൾപ്പെടുത്തിയായിരിക്കും ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുക. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കീഴിലുള്ള 2.5 ഏക്കർ സ്ഥലമാണ് ഇതിനായി വിട്ടുകൊടുത്തിരിക്കുന്നത്. എം രാജഗോപാലൻ MLA ശ്രമവും ഇതിന്റെ പിന്നിലുണ്ട്. ന്യൂസ് ബ്യൂറോ കരിവെള്ളൂർ. ഭൂപ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കുക എന്നാവശ്യപ്പെട്ട് കേരള കർഷക സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. TI മധുസൂദനൻ MLA ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷക സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഭൂപ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മാർച്ചും ധർണയും നടത്തിയത്. ടി ഐ മധുസൂദനൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. അവസാനത്തെ ശ്വാസം വലിക്കണം. ആ ചെറുപ്പക്കാരൻ പറഞ്ഞതാണ്, ഈ സമയത്തെങ്കിലും ഈ പട്ട ഒന്ന് കയ്യിൽ കിട്ടുമോ? ആ ചോദ്യമാണ് ഞങ്ങൾ ആ ചോദ്യമാണ് അന്ന് ഇരിക്കുന്ന ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ ചോദിച്ചത്. അവർ പറഞ്ഞു എന്തായാലും ഇത്തവണ നടപടി ഉണ്ടാവും. പക്ഷേ ആ ഡെപ്യൂട്ടി കലക്ടർ അത് കേട്ട് അവരെ രേഖപ്പെടുത്തി വെച്ച് അവർ ട്രാൻസ്ഫർ ആയിട്ട് പോയി. കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ആരെയും കുറ്റം പറയല്ല ഞങ്ങൾ ചെയ്യുന്നത്. പിന്നീട് ഒരാൾ വന്നു, അദ്ദേഹം വന്ന് ചുമതല ഏറ്റെടുത്തു. ഞങ്ങളെല്ലാവരും, പി ശശിയും ഞാനും സത്യപാലനും, കാരണം ഈ പെരുങ്ങോ മേഖലയിലാണ് കുറേ കൂടി സങ്കീർണതയുള്ള പ്രശ്നങ്ങളുള്ളത്, ഞങ്ങൾ അധികമായിട്ട് ബന്ധപ്പെട്ടു. അദ്ദേഹത്തോട് ഞാൻ ആദ്യം ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമുണ്ട്, നിങ്ങൾ കുറച്ച് കാലം ഇവിടെ ഉണ്ടാവുമോ ഈ പോസ്റ്റിൽ, ഈ സീറ്റിൽ? അദ്ദേഹം പറഞ്ഞു, സർ ഞാൻ ഉണ്ടാവും. സി സത്യപാലൻ അധ്യക്ഷത വഹിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. കേരള അയൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് യൂണിറ്റ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രതിനിധി സമ്മേളനം കണ്ടോത്ത് ഷാർജ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ടി ഐ മധുസൂദനൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള അയൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് യൂണിറ്റ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രതിനിധി സമ്മേളനം പയ്യന്നൂർ ഷാർജ പാലസ് ഓഡിറ്റോറിയത്തിൽ ടി ഐ മധുസൂദനൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നിങ്ങളത് എല്ലാം ഉൾപ്പെട്ടു എന്ന് പറയാനുള്ള കാര്യമില്ല, പക്ഷെ വളരെ ഇതായിട്ടുള്ള മേഖലയിൽ 5 കോടി ആളുകൾ ഉൾക്കൊള്ളുന്നതാണ്. കേരളത്തിൽ 50 ലക്ഷത്തോളം ആളുകൾ ഈ നിർമ്മാണ രംഗത്ത് മാത്രം പണിയെടുക്കുന്നത്. അയൺ ഫാബ്രിക്കേഷന്റെ ഒക്കെ രംഗം എന്ന് പറയുന്നത് കുറച്ചുകൂടി ഒരു മൂലധന നിക്ഷേപമുള്ള ഒരു മറ്റൊരു മേഖലയാണ്. അത് ഉടമയും തൊഴിലാളിയും എല്ലാം ചേർന്നിട്ടുള്ള ഒരു സങ്കരം ആയിട്ട് നടക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ എല്ലാം അതിൽ ഉൾപ്പെട്ടു എന്ന് പറയാനുള്ള കാര്യമില്ല, പക്ഷെ 50 ലക്ഷത്തോളം പേർ ഉപജീവനം തേടുന്നുണ്ട് കേരളത്തിൽ. നമ്മുടെ നാട്ടുകാരായിട്ടുള്ള പുറമേ നിന്ന് വന്നിട്ടുള്ള തൊഴിലായക വരും, തൊഴിൽ നൽകുന്നവർ, തൊഴിലെടുക്കുന്നവർ വരും. അത്രയും ആളുകളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു കണക്ക് പ്രകാരം നിർമ്മാണ മേഖലയിൽ? നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, കൌൺസിലർ കെ കെ ഫൽഗുനൻ, സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വിജയൻ, ജോയിന്റ് സെക്രട്ടറിമാരായ ശിവദാസൻ വി, സജേഷ് കുമാർ എം എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ രാധാകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ടി വി പ്രകാശൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സജീർ പി കെ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ കെ ജയപ്രകാശ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കെ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റിയിലേക്ക് 31 പേരെ തിരഞ്ഞെടുത്തു. ഭാരവാഹികളായി കെ മനോഹരനെ പ്രസിഡന്റായും ടി വി പ്രകാശിനെ സെക്രട്ടറിയായും കെ ജയപ്രകാശിനെ ട്രഷററായും തിരഞ്ഞെടുത്തു. ചെയർമാൻ പി വി പവിത്രൻ നന്ദി പറഞ്ഞു. വെൽഡിംഗ് മേഖലകളിലെ അനധികൃത തൊഴിലാളികളുടെ കടന്നുകയറ്റം ഈ മേഖലയിൽ വ്യാപകമാവുകയാണെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലൈസൻസ് എടുത്ത് സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ഇത് പ്രയാസമുണ്ടാക്കുന്നതായും ഇത് ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്നും അനധികൃത തൊഴിലാളികളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. പയ്യന്നൂർ നഗരസഭ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച നാഷണൽ ഹൈവേ കണ്ടോത്ത് കെ എസ് ഇ ബി സബ്സ്റ്റേഷൻ റോഡ് തുറന്നുകൊടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം നിർവഹിച്ചു. പയ്യന്നൂർ നഗരസഭ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 9.5 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച നാഷണൽ ഹൈവേ കണ്ടോത്ത് കെ എസ് ഇ ബി സബ്സ്റ്റേഷൻ റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത നിർവഹിച്ചു. വാർഡ് കൌൺസിലർ ഇക്ബാൽ പോപ്പുലർ അധ്യക്ഷത വഹിച്ചു. നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി വിശ്വനാഥൻ, വാർഡ് കൺവീനർ കെ പവിത്രൻ, വി ഇ രാഗേഷ്, വി ടി രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. ഗുരുതരമായ വൃക്കരോഗം പിടിപെട്ട് ചികിത്സയിൽ കഴിയുന്ന പയ്യന്നൂർ നമ്പ്യാത്രക്കോവൽ ശിവക്ഷേത്രത്തിനു സമീപത്തെ പുങ്ങോടൻ പ്രകാശിന്റെയും ക്യാൻസർ രോഗിയായ ഭാര്യയുടെയും ചികിത്സയ്ക്ക് ആവശ്യമായ തുക കണ്ടെത്തുന്നതിനായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. ടി ഐ മധുസൂദനൻ എം എൽ എ, നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത എന്നിവർ രക്ഷാധികാരികളായാണ് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചത്. പയ്യന്നൂർ നമ്പ്യാത്രക്കോവൽ ശിവക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന മുൻ പ്രവാസിയായ പുങ്ങോടൻ പ്രകാശൻ ഗുരുതരമായ വൃക്കരോഗത്താൽ ഏറെ പ്രയാസപ്പെടുകയാണ്. ഹൃദയസംബന്ധമായ രോഗത്തിന് ചികിത്സ തുടരുന്നതിനിടെയാണ്
കോവിഡ് കാലത്ത് രോഗം ഇരുവൃക്കകളെയും ബാധിച്ചത്. രോഗം കലശലായതിനെ തുടർന്ന് നിരവധി തവണ ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. 3 വർഷത്തിലേറെയായി നിരന്തര ചികിത്സയും ആശുപത്രിവാസവും കാരണം ഭീമമായ തുക ചിലവായി. വൃക്കരോഗം അതീവ കലശലായതിനെ തുടർന്ന് ഡോക്ടർമാർ വൃക്ക മാറ്റിവെക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. പ്രകാശിന്റെ ഭാര്യ ആൻസി പ്രകാശ് ക്യാൻസർ പേഷ്യന്റാണ്. തിരുവനന്തപുരം RCCയിൽ ഭാര്യയുടെ ചികിത്സ തുടർന്നു വരുന്നു. വൃക്ക മാറ്റിവെക്കാനും ഇരുവരുടെയും തുടർ ചികിത്സയ്ക്കുമായി ഭീമമായ സംഖ്യ ആവശ്യമായി വരും. പയ്യന്നൂർ നമ്പ്യാത്രക്കോവിൽ ശിവക്ഷേത്ര പരിസരത്ത് വെച്ച് ഇരുവരുടെയും ചികിത്സയ്ക്കാവശ്യമായ തുക കണ്ടെത്തുന്നതിനുവേണ്ടി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. TI മധുസൂദനൻ MLA, നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത എന്നിവർ രക്ഷാധികാരികളായും നഗരസഭാ വൈസ് ചെയർമാൻ PV കുഞ്ഞപ്പൻ ചെയർമാനായും B നന്ദകുമാർ കൺവീനറായും S മുരളീധര ഷേണായി ട്രഷററായും 101 കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. സർഗജാലകം പയ്യന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ ഫോറസ്റ്റ് ബുക്സ് MA മുംതാസിന്റെ ഓർമ്മയുടെ തീരങ്ങളിൽ പുസ്തകം പ്രകാശനം ചെയ്യുന്നു. December 19 പയ്യന്നൂർ ഫോറസ്റ്റ് ബുക്സ് പരിസരത്ത് നടക്കുന്ന ചടങ്ങിൽ TI മധുസൂദനൻ MLA പുസ്തക പ്രകാശനം നിർവഹിക്കും. കലാസാഹിത്യ സാംസ്കാരിക വേദിയായ സർഗജാലകം പയ്യന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ ഫോറസ്റ്റ് ബുക്സ് MA മുംതാസിന്റെ കവിതാ സമാഹാരമായ ഓർമ്മയുടെ തീരങ്ങളിൽ പ്രകാശനം ചെയ്യും. December 19 ഞായറാഴ്ച വൈകിട്ട് 3:30 പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ ഫോറസ്റ്റ് ബുക്സ് പരിസരത്ത് വെച്ച് TI മധുസൂദനൻ MLA പുസ്തക പ്രകാശനം നിർവഹിക്കും. പറശ്ശിനിക്കടവ് MVR ആയുർവേദ മെഡിക്കൽ കോളേജ് ഡയറക്ടർ പ്രൊഫസർ E കുഞ്ഞിരാമൻ പുസ്തകം ഏറ്റുവാങ്ങും. ചടങ്ങിൽ ഫോറസ്റ്റ് ബുക്സ് പുസ്തകനിധിയുടെ നറുക്കെടുപ്പ് പ്രൊഫസർ E കുഞ്ഞിരാമൻ നിർവഹിക്കും. കാസർഗോഡ് നായന്മാർമൂല തൻവിഹുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ചരിത്ര വിഭാഗം അധ്യാപികയും എഴുത്തുകാരിയും പ്രഭാഷകയും കവയിത്രിയുമാണ് MA മുംതാസ്. ചടങ്ങിൽ കവി മാധവൻ പുറച്ചേരി അധ്യക്ഷത വഹിക്കും. സംസ്കൃത സർവകലാശാല പയ്യന്നൂർ കേന്ദ്രം മുൻ ഡയറക്ടർ ഡോക്ടർ E ശ്രീധരൻ പുസ്തകം പരിചയപ്പെടുത്തും. മാധ്യമസമ്മേളനത്തിൽ സർഗജാലകം പ്രസിഡന്റ് AK ഈശ്വരൻ, സെക്രട്ടറി NV ഗംഗാധരൻ മാസ്റ്റർ, പ്രൊഫസർ E കുഞ്ഞിരാമൻ, ശിവൻ തെറ്റത്ത്, എഴുത്തുകാരി MA മുംതാസ് തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. EP തമ്പാൻ മാസ്റ്റർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ കരിവെള്ളൂർ രക്തസാക്ഷി നഗറിൽ നാടകമത്സരം സംഘടിപ്പിച്ചു. പ്രശസ്ത കവി CM വിനയചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. കരിവെള്ളൂരിന്റെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിന്നിരുന്ന EP തമ്പാൻ മാസ്റ്ററുടെ ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായാണ് കരിവെള്ളൂർ രക്തസാക്ഷി നഗറിൽ നാടകമത്സരം സംഘടിപ്പിച്ചത്. ഡിജിറ്റൽ നാടകമത്സരത്തിൽ നിന്നും വിധികർത്താക്കൾ തിരഞ്ഞെടുത്ത നാടകങ്ങളാണ് പ്രദർശിപ്പിക്കപ്പെട്ടത്. അടയ്ക്കാത്ത കണ്ണുകൾ എന്നു പേരിട്ട ഈ മത്സരത്തിൽ 4 നാടകങ്ങളാണ് മാറ്റുരച്ചത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ അധ്യക്ഷത വഹിച്ചു. ശശിമാസ്റ്റർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കരിവെള്ളൂർ. വെള്ളൂർ ജവഹർ വായനശാല ആൻഡ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഊർജ സംരക്ഷണ ക്ലാസ് സംഘടിപ്പിച്ചു. പയ്യന്നൂർ നഗരസഭാ ഉപാധ്യക്ഷൻ TV കുഞ്ഞപ്പൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ ഗവൺമെന്റിനും അതുപോലെ തന്നെ ലോകത്തിലെ ഇതര ഗവൺമെന്റുകൾക്കും ഊർജ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത്തരത്തിലുള്ള ബോധവൽക്കരണം കഴിഞ്ഞ ഒരു 10-25 വർഷമായി കേരളം കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാനേജ്മെന്റ് സെന്ററാണ് EMC എനർജി മാനേജ്മെന്റ് സെന്റർ എന്ന് പറയുന്ന സ്ഥാപനം.
വെള്ളൂർ ചന്ദൻകുഞ്ഞി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ക്ലാസ് നടത്തിയത്. കെ എസ് ഇ ബി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എ വി രവീന്ദ്രൻ ഊർജ്ജ സംരക്ഷണ ക്ലാസ് എടുത്തു. ക്ലാസ്സിൽ പങ്കെടുത്തവർക്കുള്ള എൽ ഇ ഡി ബൾബ് വിതരണോദ്ഘാടനം ലൈബ്രറി കൌൺസിൽ താലൂക്ക് സെക്രട്ടറി കെ ശിവകുമാർ നിർവഹിച്ചു. വാർഡ് കൌൺസിലർ ടി ദാക്ഷായണി അധ്യക്ഷത വഹിച്ചു. കൌൺസിലർ ഭാസ്കരൻ, പി വി മഹേഷ്, സി ചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ കരിവെള്ളൂർ. അൽഹുദ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ബീരിച്ചേരിയുടെ 20th വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ മിനി സ്റ്റേഡിയത്തിൽ രണ്ടാഴ്ചക്കാലമായി നടന്നുവന്ന എ എഫ് സി കപ്പ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. ഫൈനൽ മത്സരത്തിൽ മെട്ടമ്മൽ ബ്രദേഴ്സ് മെട്ടമ്മലിനെ 1-2 രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് ടൗൺ എഫ് സി തൃക്കരിപ്പൂർ ജേതാക്കളായി. തൃക്കരിപ്പൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ മിനി സ്റ്റേഡിയത്തിൽ രണ്ടാഴ്ചക്കാലമായി നടന്നുവന്ന എ എഫ് സി കപ്പ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിൽ മെട്ടമ്മൽ ബ്രദേഴ്സ് മെട്ടമ്മലിനെ 1-2 രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് ടൗൺ എഫ് സി തൃക്കരിപ്പൂർ ജേതാക്കളായി. വിജയികൾക്ക് വി പി പി മുഹമ്മദ് കുഞ്ഞ് സ്മാരക റോളിംഗ് ട്രോഫിയും സ്ഥിരം ട്രോഫികളും. ടൂർണമെന്റിന്റെ മുഖ്യാതിഥിയായി എത്തിയ മുഖ്യ സ്പോൺസർ ദി എ എഫ് സി മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് അലി ക്യാഷ് പ്രൈസും ട്രോഫികളും സമ്മാനിച്ചു. ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ. നെറ്റ്വർക്ക് ന്യൂസ് അവർ പൂർണ്ണമാവുന്നു. നമസ്കാരം.